ചെത്തിപ്പൂക്കൾ എന്ത് മനോഹരമാണെന്ന് നോക്കി. നല്ല സുന്ദരമായ കളറ്, എന്തു ഭംഗിയാ. നാടൻ ചെത്തിയാണെങ്കിലും ആ പൂവിൻ്റെ മനോഹാരിത ഒന്ന് വേറെ തന്നെ. പൂക്കളും ചെടികളുമൊക്കെ എന്ത് രസമല്ലേ. പ്രകൃതിയെ സുന്ദരമാക്കുന്നത് ഇതുപോലുള്ള പൂക്കളും ചെടികളുമൊക്കെയല്ലേ. നമ്മുടെ കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും നൽകുന്ന 10 മണിച്ചെടികളും 4 മണിച്ചെടികളും കോളാമ്പിപ്പൂക്കളും ബൊഗെയിൻവില്ലയും വള്ളിച്ചെടികളും തുളസിയും മണിപ്ലാന്റും എന്തെല്ലാം ചെടികളാണ് ഈശ്വരൻ നമുക്കായി സൃഷ്ടിച്ചിരിക്കുന്നത്. നീലയമരി, ഇതാണ് നീലയമരി. നീലയമരിയും പൂക്കളും ചെടികളും ഔഷധ സസ്യങ്ങളും ബന്ദിപ്പൂക്കളും കടലാസ് ചെടിയുടെ മറ്റൊരു കളറ്. ചെറിയ ആമ്പൽക്കുളവും പലതരം ചെടികളും പൂക്കളും പ്രകൃതി ഒരുക്കിയിരിക്കുന്നത് എത്ര മനോഹരം. മഞ്ഞച്ചെടിയും പച്ചപ്പ് നിറഞ്ഞ ലൂണും നീലാകാശവും ശവന്നാറിപ്പൂ എന്ന് വിളിക്കുന്ന നിത്യകല്യാണിയും സുന്ദരികളായ ലില്ലിപ്പൂക്കളും പലതരം ചെടികളും പൂക്കളും. ഭൂമി എത്ര സുന്ദരം. ആ ചെടികളുടെ കൂട്ടത്തിൽ ഒരു പേരാല് വളർന്നു നിൽക്കുന്നു. ഒരു കുഞ്ഞു പേരാലും. വൈവിധ്യമാർന്ന ചെടികൾ എല്ലാം കൂടി പ്രകൃതി എത്ര മനോഹരമാക്കിയിരിക്കുന്നു. ഇത് മറ്റൊരു കളറിലുള്ള ശവന്നാറിപ്പൂ എന്ന് വിളിക്കുന്ന നിത്യകല്യാണി. വയലറ്റ് ചെടികളും വേറെ ഒരിനം ചെടികളും. എല്ലാം കൂടി വരുമ്പോൾ പ്രകൃതി എത്ര സുന്ദരി അല്ലേ. പാറയിൽ പടർന്നു കിടക്കുന്ന നല്ല ഭംഗിയുള്ള ചുവന്ന പൂക്കളോട് കൂടിയ കുഞ്ഞൻ ചെടികൾ. പേരറിയാത്ത മറ്റൊരു ചെടി. ഇത് ചെടിയാണോ വലിയ മരമാകുന്നതാണോ എന്നറിയില്ല. എന്തായാലും അതിൻ്റെ കായും പൂക്കളും ഒക്കെ കാണാൻ മനോഹാരിത നിറഞ്ഞതാണ്. അതിൻ്റെ കൂടെ നമുക്ക് കറിക്കൊക്കെ എടുക്കാൻ പറ്റിയ ഒരു കാന്താരി മുളകും ഒരു കാന്താരിച്ചെടിയും. ചെടികളെല്ലാം കണ്ടു കഴിഞ്ഞ് ഒന്ന് ഊഞ്ഞാലാടിയാലോ. അതിനൊരു കുഞ്ഞു ഊഞ്ഞാലും. നമ്മുടെ കുഞ്ഞു മക്കൾ വരുമ്പോൾ
അവർക്ക് കയറി ഊഞ്ഞാലാടാൻ ചെറിയ ഒരു ഊഞ്ഞാൽ. പിന്നെ ഒരു ഓറഞ്ച് പൂവും എല്ലാം കൂടി നല്ല സുന്ദരമല്ലേ?